അപ്പോൾ ഗൈസ് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മളൊരു റഫ് സ്കെച്ച് എടുത്തിട്ടുണ്ട്. റഫല്ല, നമ്മളൊരു മെയിൻ സ്കെച്ച്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു 13 സെൻറ്റിമീറ്റർ സൈസ് എടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കിയതിൽ ഏറ്റവും വലിയൊരു ലൂറായിരിക്കും കേട്ടോ ഇത്, നല്ല ലെങ്ത്തുള്ള ലൂറ്. കാര്യം പറയാം, നമ്മൾ മെയിൻ ടാർഗറ്റ് ചെയ്യുന്ന സ്പീഷീസ് എന്ന് വെച്ചാൽ വലിയ മീനുകളാണ്, വാഗയൊക്കെയാണ്. അപ്പോൾ കറക്റ്റ് അത്രയും തന്നെയുള്ള വുഡാണ് ഞാൻ എടുത്തേക്കുന്നത്. എക്സ്ട്രാ ചെത്തി സമയം കളയണ്ടല്ലോ. പിന്നെ ഇങ്ങനെ വെച്ച് വരയ്ക്കാൻ നേരത്തെ കറക്റ്റ് പൊസിഷനായിരിക്കണം, ലെഫ്റ്റും റൈറ്റും വരുന്നത്. അപ്പോൾ ഒരു സൈഡ് താഴെ ഇറക്കി വരച്ചു, അല്ലെങ്കിൽ അപ്പുറ സൈഡ് അപ്പുറം കയറ്റി വരച്ചെന്ന് വെച്ചാലും നമുക്ക് ആ ഒരു എന്താ പറയുക പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ട് ഏറ്റവും എഡ്ജിലാണ് വയ്ക്കുന്നത്. അപ്പോൾ സുഖമാണ് അപ്പോൾ രണ്ട് സൈഡും വയ്ക്കാനായിട്ട് കേട്ടോ. പിന്നെ വരയ്ക്കുന്ന എത്ര കയറിയില്ലെങ്കിൽ പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ ഏതായാലും സാൻഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ചെത്തുന്ന സമയത്തോ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ സ്വന്തമായിട്ടൊക്കെ ലൂറുണ്ടാക്കാൻ നോക്കിയാൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കളറ് നമുക്കിഷ്ടമുള്ള മീനിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ തന്നെ ലൂറുണ്ടാക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ സൈഡൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ടോപ്പ് ചെത്താം. ടോപ്പ് ചെത്തുന്നതിനൊക്കെ മുമ്പ് എനിക്ക് തോന്നുന്നു നമുക്ക് ആ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മാറിപ്പോകരുത് കേട്ടോ. ഇത് പോയിട്ടുണ്ടെങ്കിൽ ടോട്ടൽ ബാലൻസ് പോകും. കാര്യം പറഞ്ഞാൽ കമ്പി ലെഫ്റ്റ് റൈറ്റ് ചെരിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഫ്ലോട്ടിങ് പോലും ശരിയാവില്ല മര്യാദയ്ക്ക്. ഞാൻ നേരത്തെയൊക്കെ കടയിൽ ലൂറൊക്കെ വാങ്ങാൻ പോകുന്ന സമയത്ത് എനിക്കിഷ്ടപ്പെട്ട കളറില്ലെങ്കിൽ ഞാൻ എടുക്കുക പോലും ഇല്ല. എന്നായിട്ടാണ് സ്റ്റോക്ക് വരുന്നത് എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റ് സെൻറ്ററാണ് കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കപ്പോൾ ടോപ്പ് മാർക്ക് ചെയ്തിട്ട് ടോപ്പ് വ്യൂ കട്ട് ചെയ്തെടുക്കാം. നോ സീൻ. പിന്നെ സൈഡിനേക്കാൾ കൂടുതൽ ഇത്രയോടെ നിങ്ങൾ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ടോപ്പ് വ്യൂ ആണ് കേട്ടോ. ടോപ്പ് വ്യൂ നോക്കുമ്പോഴാണ് കറക്റ്റ് ആ സ്ട്രെയിറ്റിനകത്ത് ഇരിക്കുക, സ്ട്രെയിറ്റ് ഷേപ്പിൽ. അപ്പോൾ സൈഡൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് മോഡിഫൈ ചെയ്തെടുക്കാം. പക്ഷേ ടോപ്പ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മോഡിഫൈ ചെയ്ത് എടുക്കും തോറും അതിൻ്റെ ലെങ്ത്തോ അല്ലെങ്കിൽ വിഡ്ത്തോ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല ഇങ്ങനെ ചെത്താൻ നേരത്തെ പോലും അത്ര കെയർഫുള്ളായിട്ട് വേണം ചെത്താനായിട്ട് സൈഡിൽ നിന്ന് ചെത്തുമ്പോൾ. പിന്നെ നിങ്ങൾ ലൂറുണ്ടാക്കുന്ന സമയത്ത് ഈ ഭയങ്കര ഓവറായിട്ടുള്ള ലെങ്ത്തും ഭയങ്കര ഓവറായിട്ടുള്ള വെയിറ്റൊന്നും ആഡ് ചെയ്യില്ല കേട്ടോ. നമ്മുടെ ലൂറ് മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന റീല് അല്ലെങ്കിൽ റീൽ അത്ര മാറ്ററല്ല കേട്ടോ. സ്റ്റിക്കിൻ്റെ ടിപ്പിൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ നോക്കണം. ഇപ്പോൾ തീരെ തിന്നായിട്ടുള്ള സ്റ്റെക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഓവർ വെയിറ്റൊക്കെ വെച്ച് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ടിപ്പ് ഒടിഞ്ഞ് തെറിച്ച് ലൂറിൻ്റെ ഒപ്പം ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ ഈവൻ റോഡ് വാങ്ങുമ്പോൾ പോലും അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ലൂർ വെയിറ്റ്, കാസ്റ്റിംഗ് വെയിറ്റും കാര്യങ്ങളൊക്കെ അതിനകത്ത് ലൈൻ വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മുടെ യൂസ് അനുസരിച്ച് നമ്മൾ വാങ്ങാം. ഓക്കെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു മാക്സിമം ഒരു 30 ഗ്രാം അല്ലെങ്കിൽ 35 ഗ്രാം, അതിനപ്പുറത്തേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? നമ്മൾ ലൂറിൻ്റെ വെയിറ്റ് കൂടും തോറും അതായത് അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കൂടും. അതിനനുസരിച്ച് നമ്മൾ മാക്സിമം എറിഞ്ഞ് കയറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. കാര്യം പറഞ്ഞാൽ കാറ്റ് പിടിക്കും. അപ്പോൾ എന്തിനാ വെറുതെ അത്രയും നമ്മൾ ബുദ്ധിമുട്ടി ഇതൊക്കെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ലൂറുണ്ടാക്കിയിട്ട് കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് അത്രയും വേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് മാക്സിമം ഒരു 25-35 ഒക്കെ മതി നമുക്ക്. ഇതിന് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് പോവും, മാക്സിമം തന്നെ പോകുന്നുണ്ട് നമ്മൾ എറിയുന്തോറും. പിന്നെ ഇവിടെ ഓവറായിട്ട് ഞാൻ വിഡ്ത്ത് എടുത്തിട്ടില്ല കേട്ടോ ലൂറിൻ്റെ. ഇത്തിരി തിന്നായിട്ടാണ് ഞാൻ ടോപ്പ് വ്യൂ നോക്കുമ്പോൾ ഇത്തിരി തിന്നായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഈ റൗണ്ട് എടുക്കുന്ന സമയത്ത് ഒരു 2 സ്റ്റേജെങ്കിലും ഇങ്ങനെ ചെയ്യാൻ നോക്കുക. അടുപ്പിച്ച് ഒറ്റ സ്റ്റേജിൽ തന്നെ തീർക്കാൻ നോക്കിയിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൂടിയും കുറഞ്ഞൊക്കെ പോവും. അപ്പോൾ പതിയെ ചെയ്യുക. പയ്യെ പനയും തിന്നാന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയൊക്കെ തന്നെ കേട്ടോ, അതെല്ലാത്തിനും മാറ്ററാണ്. പിന്നെ ഇങ്ങനെ ചെത്തിയെടുക്കുന്ന സമയത്ത് കൈയൊന്നും മുറിയാണ്ട് നോക്കണം കേട്ടോ. ഇതുണ്ട് ഏകദേശം നമ്മുടെ ലൂറിൻ്റെ ഷേപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് ഇനിയും ഒരുപാട് ചെത്താനുണ്ട് സൈഡിലൊക്കെ കേട്ടോ. ഇത് കണ്ടോ, കുറേയൊക്കെ അവിടെ പൊങ്ങിയും താന്നും ഇറങ്ങിയും കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും പൊങ്ങിയിരിക്കുന്ന ഏരിയാസൊക്കെ ഇത്ര കെയർഫുള്ളായിട്ട് തന്നെ നമുക്ക് സാൻഡ് ചെയ്യുന്നതിനൊക്കെ മുമ്പ് കളയാം. നമുക്ക് വീടൊക്കെ പൊട്ടിയിടാൻ നേരത്ത് ആദ്യം മറ്റേ പുട്ടി ബ്ലേഡ് വെച്ച് ഇങ്ങനെ ഓടിക്കത്തില്ലേ പരിക്കിനൊക്കെ പോകാനായിട്ട്,
അതേപോലെ തന്നെ അതിന് ശേഷം ഇങ്ങനെ സാൻഡ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ എളുപ്പത്തിൽ പരിപാടി തരും. മറ്റ് ഒരുമാതിരി ബമ്പൊക്കെ ആയിരിക്കുന്ന സമയത്ത് ദൂരം ഒടിച്ച് കഴിഞ്ഞാലും അത് നല്ല ടൈം എടുക്കും. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കയ്യിലുള്ള ലിപ്പ്. ഏകദേശം നമ്മളൊരു 35 ഡിഗ്രിയിലൊക്കെയാണ് വെക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. എന്നാലാണ് അതിൻ്റെ ഒരു ആക്ഷൻ പക്കയായിട്ട് വരത്തുള്ളൂ. കണ്ട് ഇങ്ങനെ ഇരിക്കണം ഏകദേശം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് മാർക്ക് ചെയ്തത്, നേരത്തെ തന്നെ മാർക്ക് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, പിന്നെ നമ്മൾ ടോട്ടൽ കട്ട് ചെയ്യാൻ നിൽക്കുവാണെങ്കിൽ ഒരു പക്ഷേ അലൈൻമെൻറ്റും ഒക്കെ അങ്ങോട്ടും ചെരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചെറുതായിട്ട് സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ചിട്ട് കുത്തി കറക്റ്റ് സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം കട്ട് ചെയ്താൽ മതിയാവും. എനിക്ക് ഒരു പക്ഷേ ചെരിഞ്ഞൊക്കെ പോകും. ലിപ്പ് ചെരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുന്നത് ആ ഒരു ആക്ഷൻ പോവും. ഇതാകുമ്പോഴത്തേനും നമുക്കൊരു ഒരു ഐഡിയ ഉണ്ട് കറക്റ്റ് എത്രത്തോളം ശരിയാണ് നമ്മുടെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ എന്ന്. നമ്മളിത് കംപ്ലീറ്റ്ലി സ്മൂത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു സംഭവം നമ്മളിതിനകത്ത് ആഡ് ചെയ്യാൻ പോകാം കേട്ടോ. അത് ഞാൻ പറയാം. അതിന് മുമ്പ് തന്നെ നമുക്ക് സ്റ്റീൽ വയർ ആഡ് ചെയ്യണം സെൻറ്ററിൽ കേട്ടോ. ഇനി സ്റ്റീൽ വയർ ആഡ് ചെയ്തിട്ട് നമുക്ക് ഒരു ചെറിയൊരു ഐറ്റം ഇവിടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇടാൻ പോകുന്നത്. മറ്റൊന്നുമില്ല, റാറ്റിൽ സൗണ്ടില്ലേ, ഇതായിരിക്കും. ഇതാണ് നമ്മളിപ്പോൾ ടെയിലിൽ വളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വയ്ക്കാം എന്ന് വെച്ചിട്ട് ഏകദേശം ഇത്ര ഭാഗം മാത്രം പുറത്ത് ഉണ്ടാകും. നമ്മൾ സ്പ്ലിറ്ററിങ് ഇടാൻ പാകത്തിന് കേട്ടോ. എന്നിട്ട് ഇതുവരെ എടുക്കുക. ഏകദേശം ഇവിടെയാണ് നമ്മൾ അടുത്ത ഹുക്ക് വരുന്നത്. ആ ഏരിയ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്യണം. ഏകദേശം ഇവിടെ. ഓക്കെ, പിന്നെ ഈ വലിയ ലൂറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം ഒരു 1 mm അല്ലെങ്കിൽ 1.02 mm അങ്ങനെയൊക്കെ അത്രയും കട്ടിയുള്ളൊരു പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ വയർ തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തീരെ തിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ബെൻഡായി പോകും. മീൻ അടിക്കുന്ന സമയത്ത് നമ്മൾ ഇത്ര ഹെവി വെയിറ്റൊക്കെ കൊടുത്ത് വലിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉടക്കുന്ന സമയത്ത് എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ നല്ല ബെൻഡായി പോകും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല നല്ല കട്ടിയുള്ള സ്റ്റീൽ വയർ തന്നെ ആഡ് ചെയ്യാൻ നോക്കണം. വളച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ അത് നോക്കണ്ട. നമുക്ക് നല്ല ക്വാളിറ്റി, ശരിക്കും പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ് വേണ്ടത്. നമ്മളിപ്പോൾ അടിയിലൊക്കെ ഉടക്കാനൊക്കെ ചാൻസ് ഉള്ളതാണ് അണ്ടർ വാട്ടറൊക്കെ. അപ്പോൾ എവിടെയെങ്കിലും ഉടക്കി കഴിഞ്ഞാൽ പോലും നമുക്ക് വലിച്ചെടുക്കണമെങ്കിൽ അത് ഇപ്പോൾ ഹുക്ക് ബെൻഡായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൂറ് മിസ്സാവരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ബ്രൈഡൽ ലൈനും കാര്യങ്ങളൊക്കെ ചുറ്റുന്നത്. അത്രത്തോളം ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഏതായാലും ചെയ്യുന്നത് നമുക്ക് മര്യാദയ്ക്ക് തന്നെ ചെയ്യണം. നമ്മൾ എന്തുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റീനെ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത് കേട്ടോ. ഇവിടെ ഞാൻ ഇത്തിരി ബെൻഡ് ചെയ്ത് വെക്കുന്നുണ്ട്, എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ലിപ്പ് ഇറക്കി വെക്കാനുള്ള ഗ്യാപ്പ് അവിടെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ തവണ ലൂർ ഉണ്ടാക്കുമ്പോൾ ഓരോരോ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, കറക്റ്റ് കമ്പി അതിൻ്റെ ഏറ്റകത്തായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പേസ് ഉണ്ട് ഇത് വെക്കാനൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ കമ്പി അവിടെ നമുക്ക് ബ്ലോക്കായി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിപ്പ് കട്ട് ചെയ്യേണ്ട വരും സെൻറ്റർ. അപ്പോൾ നമുക്കിനി ആ കമ്പിയൊക്കെ ഒന്ന് ഫെവിക്വിക്ക് വെച്ച് ഒഴിച്ച് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ തള്ളിപ്പോരാൻ ചാൻസ് ഉണ്ട്. സർപ്രൈസ്! ഇതാട്ടോ നമ്മൾ നമ്മുടെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ റാറ്റിൽ സൗണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാട്ടോ നമ്മുടെ ആദ്യത്തെ പരീക്ഷണം. ഇതിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ ഈയക്കട്ടയില്ല സാധാ സിങ്കിങ് വെയിറ്റ് അത് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വലിയൊരു സിങ്കിങ് വെയിറ്റ് എടുത്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ, നൈസ് അല്ലേ കേൾക്കാനായിട്ട്. നല്ല സൗണ്ട് എഫക്റ്റ് ഉണ്ട് കേട്ടോ. ആ ലൂറിൽ വരുവാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. ഇതപ്പോൾ നല്ലൊരു ഏരിയയിൽ വേണം കേട്ടോ പ്ലേസ് ചെയ്യാനായിട്ട്. കൂടുതലും മൂവ്മെൻറ്റ് വന്ന് എവിടെയാണെന്ന് നോക്കണം. ഒന്നില്ലെങ്കിൽ ഹെഡ് പോർഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ അധികം ഇളക്കം, അതായത് നല്ലൊരു സൗണ്ട് കിട്ടൂല. ഇപ്പോൾ കൂടുതലും വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിഡിൽ പോർഷൻ അല്ലെങ്കിൽ ആ ചെകളയുടെ ആ ഭാഗം അല്ലെങ്കിൽ ടെയിലൊക്കെ വെക്കുകയാണെങ്കിലാണ് അത്യാവശ്യം നല്ലൊരു സൗണ്ട് എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. കൂടുതലായിട്ട് അങ്ങോട്ടും ഓടത്തുള്ളൂ വെയിറ്റ്. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഭാഗത്തായിട്ട് വയ്ക്കാം. നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സൈസും കാര്യങ്ങളൊന്നും മിസ്മാച്ച് വരും. ഇത്തിരി അത്യാവശ്യം വീതി ഉണ്ട് കേട്ടോ ഇവിടെ. ഇത്ര നല്ലൊരു സൗണ്ട് കിട്ടുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായില്ല കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് നമ്മുടെ ലൂറിന്. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും നമ്മൾ കുത്തിയെടുത്ത് കഴിഞ്ഞാലും സൈഡിലേക്കൊന്നും കൂടുതൽ കയറി പോകത്തൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു ബെനിഫിറ്റാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുന്നത്, കറക്റ്റ് ഇത് പ്ലേസ് ചെയ്യാൻ പാകത്തിന് നമുക്ക് കുത്തിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം ഡ്രില്ലൊക്കെ ചെയ്ത് സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെച്ച് നോക്കാം എത്രത്തോളം സ്യൂട്ടാവും കേട്ടോ. കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. ഇനി കുത്തി ഇറക്കി കഴിഞ്ഞാൽ കയറി പൊക്കോളും. അപ്പം കൊള്ളാം, കറക്റ്റായിട്ട് സ്യൂട്ടായിട്ടിരിക്കുന്നുണ്ട്. ഒരു കിലുക്കം കയറില്ല, എന്താ ഒരു രസം. നല്ല കഷ്ടപ്പാടാണ് കേട്ടോ റാറ്റിൽ സൗണ്ടൊക്കെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ. ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യേണ്ട ഒരു അത്. ചെറിയൊരു പെൻഡുണ്ടായിരുന്നു, ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ വുഡ് പൗഡറൊക്കെ ഇട്ട് നല്ല രീതിക്കൊന്ന് ഫില്ല് കൊടുക്കുക. കംപ്ലീറ്റ് ഗ്യാപ്പിലേക്ക് ഇറങ്ങി പോകാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് ഇത്തിരി സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. ഇങ്ങനെ കുത്തി ഇറക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഫില്ല് ചെയ്യുന്നിടത്ത് പശ വെച്ച് ചൊട്ടിക്കുക. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുമ്പോൾ അത് പൊടി പറന്ന് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യം ഇടുന്ന പൗഡേഴ്സ് സെക്യൂറാക്കി വയ്ക്കുക. പിന്നെ ഒഴിച്ച് കഴിഞ്ഞിട്ടും അതിൻ്റെ മീതെ കുറച്ച് വുഡ് പൗഡറോട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അപ്പോൾ എവിടെയെങ്കിലൊക്കെ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടെങ്കിലുണ്ടല്ലോ അത് ഫില്ലായി പൊക്കോളും. പിന്നെ കൂടുതൽ കട്ടിക്കൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഉരയ്ക്കുന്നതിനൊക്കെ മുമ്പ് നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് റബ്ബ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരും നമുക്കിങ്ങനെ ഉരച്ചെടുക്കണമെങ്കിൽ കേട്ടോ. അത്യാവശ്യം നല്ല ടൈം കൺസ്യൂമിങ് ആട്ടോ ഈ റബ്ബിങ് ഒക്കെ. നല്ല സൂപ്പറായിട്ട് റബ്ബ് എടുത്തിട്ടുണ്ട്, നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. നമുക്ക് ആ ലിപ്പൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടോ. നല്ലൊരു പൊസിഷനാണ്, എനിക്കൊരു വിശ്വാസം. വലിച്ചു നോക്കും പറയാം. എനിക്ക് നല്ലൊരു ഒരു കോൺഫിഡൻസ് ഉള്ള ലൂറാട്ടോ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന റാറ്റിൽ സൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ലിപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ലിപ്പൊക്കെ വെച്ചൊരു 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം യൂസ് ചെയ്യാവുള്ളൂ വെള്ളത്തിൽ കേട്ടോ. നന്നായിട്ട് ഉണങ്ങണം. പിന്നെ നമ്മുടെ ഗിൽസിൻ്റെ ഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കർവ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലും ആ ഒരു 3D ലുക്ക് തോന്നത്തുള്ളൂ. മറ്റേ ജസ്റ്റ് ഇങ്ങനെ ഒരു ഫ്ലാറ്റായിട്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒരു പെയിൻറ്റിങ് പോലെയൊക്കെ തോന്നത്തുള്ളൂ. നമ്മളിങ്ങനെ ഗിൽസൊക്കെ കട്ട് ചെയ്ത് കർവ് ചെയ്തെടുക്കുന്ന സമയത്ത് ശരിക്കും മീൻ്റെ ഒരു ചെതുമ്പലിൻ്റെ ചെകളുടെ ആ ഭാഗമൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. ഇങ്ങനെ തള്ളിയും കുഴിഞ്ഞൊക്കെ ഇരിക്കുക അവിടെ എവിടെയൊക്കെ. അപ്പോൾ എത്രത്തോളം റിയലിസ്റ്റിക് ആക്കാൻ പറ്റും നമ്മൾ അത്രത്തോളം റിയലിസ്റ്റിക് ആക്കണമെന്നല്ല കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ സൈഡ് ചേർത്ത് കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. കൂടുതൽ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് കയറിപ്പോണ്ട് നോക്കണം കേട്ടോ. അത്ര കെയർഫുള്ളായിട്ട് വേണം ഇവിടെയൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ നല്ല മൂർച്ചുള്ള ബ്ലേഡ് തന്നെ വേണം കേട്ടോ. എന്നാലാണ് ഇത്ര ഒരു നീറ്റായിട്ട് കിട്ടത്തുള്ളൂ നമുക്ക്. പിന്നെ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ കട്ട് ചെയ്ത പീസൊക്കെ എടുത്ത് കളയാനായിട്ട്. നമ്മൾ ഇങ്ങനെ എടുത്ത് കളയുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മുടെ വുഡിൻ്റെ പാർട്ടൊക്കെ പറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കെയർഫുള്ളായിട്ട് ചെയ്യാൻ നോക്കുക. ഇവിടെ നമ്മൾ ചെറിയൊരു ഐറ്റം കൂടി കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ പെയിൻറ്റിങ്ങിൽ. അതൊരു നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നതിൽ കേട്ടോ. അപ്പോൾ ഒരു നല്ല ഫിനിഷിങ്ങിന് വേണ്ടി ഞാൻ സ്മൂത്ത് ചെയ്തെടുക്കുന്നുണ്ട് ഇവിടെ. അത്യാവശ്യം നന്നായിട്ട് സമയം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഏറ്റവും ഫൈൻ സാൻഡ് പേപ്പർ യൂസ് ചെയ്തിട്ട് ഒന്നുകൂടി അതിൻ്റെ മീതെ സ്മൂത്ത് ചെയ്തെടുക്കണം. അപ്പോൾ അത്യാവശ്യം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നല്ല സ്മൂത്താക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ആ സൗണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ കുലുക്കി കേൾക്കാം നമ്മൾ ഫസ്റ്റ് ഐറ്റം അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി പെയിൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ ബേസ് കോട്ടൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്, സ്കെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പരൽമീനാണ് കേട്ടോ. പരൽമീൻ്റെ പാറ്റേൺ ആണ്. പരൽമീനാണ് എല്ലായിടത്തും കോമൺ പുഴയിലും തോട്ടിലും കുളത്തിലും എല്ലായിടത്തുള്ള മീനാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രെഡേറ്റർ ഫിഷസിനും ഫെമിലിയർ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മുടെ പുതിയൊരു ഐറ്റം നമ്മൾ ആഡ് ചെയ്യുന്നതിനകത്ത്. ഇത് പെയിൻറ്റിങ് സെക്ഷനായിട്ട് വരും കേട്ടോ. അലൂമിനിയം ഫോയിലെ നല്ലൊരു തിളക്കം കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് സാധനം നമ്മൾ ഗിൽസിൽ കൊടുക്കാൻ വേണ്ടിയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ശരിക്കും ഒരു മിറർ എഫക്റ്റ്, ശരിക്കും പക്ക നമ്മളെ മീനിൻ്റെയൊക്കെ ചെതുമ്പലും ചേളൊക്കെ ഉണ്ടല്ലാത്ത എഫക്റ്റ് തന്നെ കിട്ടും കേട്ടോ.
ജസ്റ്റ് പീൽ ചെയ്ത് ഒട്ടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കണം, അത് പിടിക്കുന്ന വരെ. ഭയങ്കര പാടാട്ടോ, നഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ കറക്റ്റ് സൂക്ഷിച്ച് ഒട്ടിക്കുക. നമ്മുടെ എന്താ പറയുന്നത്, അലൈൻമെൻ്റ് ഒന്നും മാറിപ്പോകരുത്. നമ്മളെ കറക്റ്റ് ആ സ്പേസിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് തന്നെയായിട്ട് നിൽക്കാൻ നോക്കണം ഇങ്ങനെ ഒട്ടിക്കുകയാണെങ്കിൽ. ഒരു സൈഡിൽ കയറി ഒരു സൈഡിൽ ഇറങ്ങിയൊന്നും ഇരിക്കില്ല, ലുക്ക് പോകട്ടോ. കുറച്ച് സമയം എടുത്തിട്ടാണേലും പെർഫെക്റ്റ് ആയിട്ട് വെക്കാൻ നോക്കുക. ഇത് കണ്ടോ, ഇത് വെച്ചപ്പോൾ തന്നെ അറിയാനുണ്ട്, ഒരു നല്ലൊരു ചേഞ്ച് അറിയാനുണ്ട്. കണ്ടോ, വെള്ളത്തിനാണെങ്കിൽ പോലും നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും, നല്ല വിസിബിലിറ്റി കിട്ടും. ഇത് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കണം, എന്നാലാണ് പശയൊക്കെ അതിനകത്ത് പിടിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന സമയത്ത് പറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു കുഞ്ഞ് കുട്ടി പീസ് വരെ ഉണ്ട് കേട്ടോ. ഒരു കംപ്ലീറ്റ്നെസ് കിട്ടണമെങ്കിൽ ഇവനും കൂടി വേണം. നോക്കിക്കോട്ടോ ആ ലുക്ക്. ഇത് കൊള്ളാട്ടോ, അടിപൊളി, നൈസ്. ലൂറായി ഇങ്ങനെ വേണമല്ലേ. കൊള്ളാം, പൊളി സാധനം. ഗായ്സ്, നമ്മളൊരു 3 ദിവസത്തെ കഷ്ടപ്പാടാട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നാൽ മതിയായിരുന്നു നമ്മൾ റിട്രീവ് ചെയ്യുന്ന സമയത്ത്. കട്ട വെയിറ്റിംഗ് ആണേ. ഇത് കൊള്ളാമല്ലേ നമ്മുടെ പുതിയ ഐറ്റം. ഇത് നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രീവിയസ് ലൂവറിൽ നമ്മുടെ ഒരു ഇഡിവേറ്റ് ഐറ്റമാണ്. ഹോളോഗ്രാഫിക് വിനയിലാണിത് കേട്ടോ. ഇത് സിംഗിൾ കളർ അല്ല, നമ്മൾ ലൈറ്റ് അടിക്കുന്നത്. അതായത് നമ്മൾ ഓരോ ആംഗിൾ അനുസരിച്ച് പുള്ളി പല പല കളറിലാണ് ഇതിൻ്റെ റിഫ്ലക്ഷൻ വരുന്നത്. ബ്ലൂ, ഓറഞ്ച്, റെഡ്, സിൽവർ, ഗോൾഡ്, അങ്ങനെയാണ്. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. പക്ഷേ ഇറ്റ് വർത്ത്. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. അത്ര അടിപൊളിയാണ് ലൂറിലൊക്കെ യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ വാങ്ങുന്ന, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു 100-ഒരു 80% ലൂറിസിൽ ഹോളോഗ്രാഫിക് എഫക്റ്റ് വരുന്നുണ്ട്. അതാണ് അത്രയും തിളക്കം അതിനകത്ത്. കൂടുതലും ആൾക്കാർക്ക് അറിയില്ല ഇതിനെന്തെന്നാണ് പറയണേ, ഇതെങ്ങനെയാണ് എഫക്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനാണ് ഹോളോഗ്രാഫ് എന്ന് പറയുന്നത് കേട്ടോ. മൾട്ടി കളർ അല്ലെങ്കിൽ റെയിൻബോ എഫക്റ്റ് എന്നൊക്കെ പറയും. പിന്നെ തീരെ തിന്നായതുകൊണ്ട് തന്നെ ഒട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. കൂടുതൽ പ്രഷർ കൊടുത്ത് വലിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ എന്താ പറയുന്നത്, അയഞ്ഞു പോവും. ഒരല്പം സ്ട്രെച്ചുള്ള സാധനമാണ്. അപ്പോൾ സൂക്ഷിച്ച് വേണം ഒട്ടിക്കാനായിട്ട്. പിന്നെ നിങ്ങൾ വാങ്ങുവാണെങ്കിൽ ബ്രാൻഡ് അനുസരിച്ചിരിക്കും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യുന്നതോറും നമുക്ക് ഇഷ്ടം കൂടിക്കൊണ്ടിരിക്കും. അത്ര ലുക്കാണ് ഈ ഒരു എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ ലൂറിൽ. നിങ്ങൾക്ക് അറിയാലോ, കാണുമ്പോൾ തന്നെ അറിയാലോ ഒരു തിളക്കവും കാര്യങ്ങളൊക്കെ. ഈവനിങ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ എന്താ ഇത്തിരി സന്ധ്യക്കാണെങ്കിൽ പോലും, അണ്ടർ വാട്ടറിലാണെങ്കിൽ പോലും പൊടിക്ക് വെളിച്ചം എൻവയോൺമെൻറ്റിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് ലൈറ്റ്, അതിൻ്റെ ഒരു കളേഴ്സും കാര്യങ്ങളൊക്കെ. നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കണം, എന്നാൽ ആ പശയൊക്കെ അതിനകത്ത് പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ വെള്ളത്തിൽ യൂസ് ചെയ്യാനുള്ളതാണ്, പൊളിഞ്ഞുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഒരു സൈഡിൽ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ ഒരു സൈഡ് സെറ്റായിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, ആ ഒരു തിളക്കാൻ ശ്രദ്ധിച്ചാൽ അറിയാം കേട്ടോ. പിന്നെ അപ്പുറ സൈഡിൽ വെക്കുമ്പോഴും നമ്മൾ എങ്ങനെയാണോ ഒരു സൈഡ് വെച്ചാൽ അതേ രീതിയിൽ തന്നെ അതേ പാറ്റേണിൽ തന്നെ വെക്കണം കേട്ടോ. നമ്മൾ ഇത്തിരി വളച്ചാണ് വെച്ചേക്കണം, അതിൻ്റെ ഒരു മുതുക് വരുന്നത് കണ്ടോ. കറക്റ്റ് സ്ട്രെയിറ്റ് അല്ല നമ്മൾ വെച്ചാൽ, ഒരു പൊടിക്ക് ബെൻഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പറേ മറിച്ച് നോക്കാം, എന്നാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഫൈനലായിട്ട് വെക്കുന്നതിനൊക്കെ മുമ്പൊന്ന് കൺഫേം ചെയ്തിട്ട് വേണം നമ്മൾ ആ ഒരു എന്തെങ്കിലും വെച്ച് അതിൻ്റെ മീതെ ഉരയ്ക്കാനായിട്ട്. നന്നായിട്ട് പശ പിടിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി പറിച്ചൊട്ടിച്ച് കഴിഞ്ഞാൽ അത്രയും ബലം കിട്ടില്ല. കാണുന്ന പോലെ അല്ലട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കിത് തീരെ തിന്നായതുകൊണ്ട് തന്നെ വെക്കാൻ ഭയങ്കര പാടാണ്.
കാണുമ്പോൾ അറിയാലോ, ഞാൻ തന്നെ 2-3 തവണയൊക്കെ ആയത് പീൽ ചെയ്തെടുക്കുന്നു. തവണയെങ്കിൽ ഏറെക്കുറെ വന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഏകദേശം വന്നിട്ടുണ്ട്. അപ്പം ഇനി അത് പീൽ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് പശയും പോകും. അപ്പോൾ നമുക്കിത് തന്നെ ഫിക്സ് ചെയ്യാം. കണ്ടോ, ഞാൻ ആദ്യം 2-3 തവണ പറിച്ചെടുത്തുകൊണ്ടാണ് അവിടുത്തെ പശയ്ക്ക് ഇത്തിരി ബലക്കുറവ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുഴപ്പമില്ല, നമ്മളിത് ഒട്ടിച്ചതിന് ശേഷം ഇത്തിരി പശയൊന്ന് തൂത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ എഡ്ജ് വഴി ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട്, തിന്ന് ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇത്തിരി പശ തൂത്ത് കൊടുത്താൽ മതി. പെർമനൻ്റ് ആയിട്ട് ഇടുന്നോളൂ അവിടെ. അല്ലെങ്കിൽ ഒരു പക്ഷേ പറഞ്ഞു പോകും ഫ്യൂച്ചറിലെ. പിന്നെ നമ്മുടെ പരൽമീൻ്റെ ഒക്കെ മേത്ത് കണ്ടിട്ടില്ല ഒരു ബ്ലാക്ക് സ്ട്രൈപ്പ്. അപ്പം നമ്മൾ ഇതിനെ ഒരു സപ്പോർട്ട് ചെയ്യാനായിട്ട്, ഈ ഒരു കളർ സ്കീമിന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ബ്ലാക്ക് സ്ട്രൈപ്പും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ കൊടുക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ബോഡി കാണുമ്പോൾ തന്നെ അറിയാം എന്ത് മീനാന്ന് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും കേട്ടോ. ഇത് കൂടുതൽ ഈ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ ടിപ്പ് പറഞ്ഞാൽ, നമ്മൾ ബ്രഷിൽ ഓവറായിട്ട് പെയിൻറ്റ് നമ്മൾ എടുക്കരുത്. നമ്മൾ പെയിൻറ്റിൽ മുക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പെയിൻറ്റ് മാത്രം ബ്രഷിനകത്ത് ഇരുന്നാൽ മതി. ഓവറായിട്ട് പെയിൻറ്റ് ഇപ്പോൾ ഡ്രോപ്പൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ വെക്കുമ്പോൾ തന്നെ അവിടെ ഒരു കട്ട പിടിച്ച് വരും. പിന്നെ അത് കളയാനായിട്ട് നമ്മൾ അവിടെ ഇവിടെ തൂക്കും ഫുള്ള് പരന്ന് നല്ല അലമ്പായി പോവും. അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അത് മാത്രം എടുത്താൽ മതി. ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് അതിൻ്റെ മീതെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും സീനില്ല. പക്ഷേ ഈ കട്ട പിടിക്കുന്നതാണെങ്കിൽ ഭയങ്കര എന്താ പറയുന്നത്, പൊളിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ടാകും. കൂടുതൽ നല്ല വെയിലൊക്കെ അടിക്കുന്ന സമയത്ത്, വെള്ളത്തിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് തീരെ തിന്നായിരിക്കണം, ഭയങ്കര സോഫ്റ്റായിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. പോരാ തന്നെ അക്രിലിക്കൊക്കെ ഇനാമലാണെങ്കിൽ പിന്നെ പറയണ്ട, പെട്ടെന്ന് പൊടിയും. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കൊള്ളാമല്ല, നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് എന്താ പറയുക, നമുക്ക് ഫിൻസിനെ ആഡ് ചെയ്യാനുണ്ട്. തീരെ നൈസായിട്ടാണ്, അതായത് ഈ മീനിൻ്റെ ഫിൻസും പരൽമീൻ്റെ ചിറകൊക്കെ വന്ന് കണ്ടിട്ടില്ല, തീരെ എന്താ പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലുക്ക് പോവും. അപ്പോൾ തീരെ ലൈറ്റായിട്ടൊരു ബ്രൗൺ ഷെയ്ഡാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഒരല്പം തിന്നർ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടും. ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഐസ് കേട്ടോ, പക്ക സ്യൂട്ടഡ് ആയിട്ടുള്ള ഐസാണ്. പിന്നെ നിങ്ങൾ സ്പ്രേ പെയിൻറ്റ് വാങ്ങുന്നവർ നല്ല ക്വാളിറ്റി നോക്കി വാങ്ങണം കേട്ടോ, എന്നാലാണ് ഒരു പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. നമുക്ക് ഈ റേറ്റ് കുറഞ്ഞൊക്കെ വാങ്ങുവാണെങ്കിൽ എന്താ പറയുക, കാണാൻ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. എൻ്റെ മോനെ കണ്ണ് വെച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല പൊളിച്ചിട്ടുണ്ട്. അവർ തിളക്കം കണ്ടില്ല, നമ്മൾ ആ ഒരു അലൂമിനിയം ഫോയിൽ വെച്ചതിൻ്റെ നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട് അവിടെ. പിന്നെ ഫെവിക്കൊക്കെ ഒഴിക്കാണ്ട് നോക്കണം കേട്ടോ, പെയിൻ്റൊക്കെ ഉരുക്കി കത്തിപ്പോവും. നമ്മുടെ കയ്യിൽ വീഴുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ പെയിൻറ്റിൻ്റെ പുറത്താണെങ്കിൽ പിന്നെ എന്താ പറയുക, അത്രയും ഭാഗം പോയത് തന്നെ. അങ്ങനെ ടിപ്പ് നൈസായിട്ടൊന്ന് മുട്ടിച്ചെടുത്താൽ മതി. പിന്നെ ഒട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, പിന്നെ പറഞ്ഞു പോരത്തില്ല അത്. അപ്പോൾ ഐസും വെച്ചു, 2 സൈഡും കറക്റ്റ് നല്ല അലൈൻമെൻറ്റും എന്തോ ഭാഗത്തിന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്, എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി നമുക്കൊന്ന് വലിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഫൈനൽ ലുക്ക് നമ്മുടെ പരൽമീൻ കേട്ടോ. അപ്പോൾ ഡൺ. ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ലൂറിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാ കേട്ടോ. അപ്പോൾ നമ്മളൊരു 3 ദിവസം എടുത്തു ആ ലൂറുണ്ടാക്കാനായിട്ട് കേട്ടോ. നമ്മുടെ പരൽമീൻ്റെ ലൂറ് അത്യാവശ്യം നല്ല അടിപൊളി സ്ഥലമല്ലേ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇത് ഭയങ്കര ഒരു എന്താ പറയുന്നത് എക്സൈറ്റ്മെൻറ്റിലാണ്. നമ്മളിപ്പോൾ എത്രയും സമയം എടുത്തൊരു ലൂറുണ്ടാക്കാന്ന് പറഞ്ഞാൽ നിസ്സാരമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്, ഒരു 3 ദിവസം, എന്താ ഫുൾ ഡേ അല്ല, ഒരു 3 ദിവസം ഇരുന്നുണ്ട് അതിൻ്റെ മുന്നിൽ എന്തായാലും. അപ്പം അതിൻ്റെ ഷേപ്പാണേലും അതിൻ്റെ റാറ്റിൽ സൗണ്ട് ഉണ്ടാക്കാനാണേലും
അല്ല, നമ്മൾ റാറ്റിൽ സൗണ്ട് ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ലൂറാട്ടോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. അപ്പം എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയത്തില്ല. പിന്നെ അതിൻ്റെ ആക്ഷൻ, അതിൻ്റെ സൈസ്. ഇപ്പോൾ നമ്മൾ ഇപ്പം ഉണ്ടാക്കിയതിൽ ഏറ്റവും കൂടുതൽ സൈസുള്ള ഒരു ലൂറാണ്, അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ മെയിനായിട്ടും വാഗനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതിനകത്ത് വാഗ പോലുള്ള വലിയ മീനുകളാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പം ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല ഒരുപാട് എന്താ പറയുന്നത് കലങ്ങിയൊക്കെയാണ് കിടക്കുന്നത്. എത്രത്തോളം വിസിബിലിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, പിന്നെ വെള്ളം കൂടിയിട്ടുണ്ട്. കലങ്ങ് മാത്രമല്ല, വെള്ളം നന്നായിട്ട് കൂടിയിട്ടുണ്ട് ഇവിടെ. വാ, അടിപൊളി. ഇതാ കണ്ടോ, അന്ന് നമ്മൾ വന്നപ്പോൾ ഇവിടെ താഴെ ഇറങ്ങിയെന്നാ വലിച്ചത്. ഇവിടം വരെ ആയിട്ടുണ്ട് വെള്ളം. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മുടെ ലൂറൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിൻ്റെ ആക്ഷനും കാസ്റ്റിംഗ് ഡിസ്റ്റൻസും എത്രത്തോളം ഒക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഓ, നല്ലൊരു രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഇവിടെ നിന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്ലിയർ ആയിട്ട് നമുക്ക് നേരത്തെ കാണാൻ പറ്റുമായിരുന്നു ആ ലൂറ് വരുന്നത്. ഇപ്പം ഇത്രയും കലങ്ങി കിടക്കുന്നതുകൊണ്ട് എനിക്ക് അറിയത്തില്ല എത്രത്തോളം കാണാൻ പറ്റുമെന്ന് കേട്ടോ. മരമെട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ലൂറിനെ വലിച്ചു നോക്കാം കേട്ടോ. കൂടുതൽ സമയം കളയുന്നില്ല നമ്മളിവിടെ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ഉണ്ടാക്കുന്നതിൻ്റെ ആ സമയത്ത് ചിന്തിക്കാത്ത പല പല കാര്യങ്ങൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ചിന്തിക്കട്ടെ, ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മൾ ഇത്ര മണിക്കൂർ ഇതിനകത്ത് സ്പെൻഡ് ചെയ്താലുള്ള കറക്റ്റ് ആക്ഷൻ കിട്ടുമോ, ഡിസ്റ്റൻസ് കിട്ടുമോ, എങ്ങനെയായിരിക്കും എന്നൊക്കെ നോക്കി വാങ്ങാൻ നല്ല അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. അത് കണ്ടില്ല, നമ്മൾ പരല്ലൂരിനെ പുറമെ വെച്ച് കണ്ടില്ല, എന്നാ ലുക്കില്ലേ. ശരിക്കും ഒരു നേച്ചറായിട്ടാണെങ്കിൽ ചേരുന്നതിൻ്റെ ഉള്ളിലെ കളർ സ്കീമും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ അലുമിനിയം ഫോയിലിൻ്റെ നല്ല തിളക്കവും ഒക്കെ ഉണ്ട്. ശരിക്കും ആ ടോപ്പ് വ്യൂ ഒക്കെ കണ്ടാൽ ശരിക്കും തനി പരൽമീൻ പൊളിച്ചിട്ടുണ്ടല്ലേ. ഇത് കണ്ടോ, ശരിക്കും നല്ലൊരു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു എന്താ പറയുന്ന ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് പിടിച്ചിങ്ങനെ കുപ്പിയിലൊക്കെ ഇടുമായിരുന്നു. ഉള്ളത് നമുക്കിനി ഏതായാലും വലിച്ചൊന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ആക്ഷൻ നോക്കാം. ലൂറ് ഭഗവതി കത്തോണേ. ഓ, ഭാഗ്യമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, പൊളിച്ചിട്ടുണ്ട്. നല്ലൊരു എന്താ ഒരു വോബ്ലിങ് എഫക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പൊളിച്ച്, ഒന്നും പറയാനില്ല. ഇപ്പോഴാണ് ശരിക്കും സത്യം പറഞ്ഞ് ഇപ്പോഴാണ് സമാധാനമായി. ശരിക്കും ഒരു നല്ലൊരു ശ്വാസം വീണത് ഇപ്പോഴാട്ടോ. എത്രയോ മണിക്കൂർ നമ്മൾ ഇതിനകത്ത് സ്പെൻഡ് ചെയ്തതിൻ്റെ അറിയാനുണ്ട് കേട്ടോ. ഒരു മൂവ്മെൻറ്റ് വന്നില്ല, എന്താ പറയുക, ഒരു ശരിക്കും നമ്മൾ ആ വലിക്കുന്ന സ്ലോ റിട്രീവും ഫാസ്റ്റ് റിട്രീവും രണ്ട് ആക്ഷനാണ് വരുന്നത് കണ്ടോ. ഫാസ്റ്റ് റിട്രീവ് ഉണ്ടോ, ശരിക്കും നല്ലൊരു വൈബ്രേഷൻ ഉണ്ട് വെള്ളത്തിൽ കേട്ടോ. നല്ല വൈബ്രേഷൻ, നല്ലൊരു ഇളക്കമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, നല്ല ഇളക്കമുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ടോപ്പ് വ്യൂ നിന്ന് നോക്കുവാണെങ്കിൽ തനി പരൽമീൻ, വേറെ ഒന്നും പറയാനില്ല. ശരിക്കും പക്ക ഒരു ലൈഫ് ഫിഷ് വരുന്നവരുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ എറിയാൻ പോവാട്ടോ. നല്ല ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത പോലെ തന്നെ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, പിന്നെ എയറോഡൈനാമിക് ആണ്. നല്ലൊരു തീരെ തിന്നായിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നല്ല ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. ശരിക്കും ഗായ്സ്, ഇത് ശരിക്കും ഫീൽ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ആ ഒരു ജെർക്കിങ് ഉണ്ടല്ലോ, ശരിക്കും സ്റ്റിക്കിൻ്റെ ടിപ്പ് ശ്രദ്ധിച്ചാൽ അറിയാം, നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും സ്റ്റിക്കിൽ തന്നെ ഫീൽ ചെയ്യാൻ പറ്റും ആ ഒരു വിറച്ച് വരുന്നത്. അത്ര കിടിലൻ ആക്ഷനാണ് കേട്ടോ നമുക്ക്. കൊള്ളാം കേട്ടോ. ആ ഒരു റാറ്റിൽ സൗണ്ടും കൂടി ആയപ്പോൾ പൊളിച്ചു, ഒന്നും പറയാനില്ല. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് 100% റിസൾട്ട് ആയത് നമ്മുടെ ലൂറിന്. ഇവിടെ വെള്ളം നന്നായിട്ട് കൂടുതലാണ്. എനിക്ക് കൂടുതലിട്ട് വലിക്കാനുള്ള പേടിയുണ്ട്. കാര്യം പറഞ്ഞാൽ ഇന്നലെ നല്ല ഒഴുക്കുണ്ടായിരുന്നു, അത്യാവശ്യം മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മരത്തടിയോ കമ്പോ എന്തെങ്കിലുമൊക്കെ അടി വന്ന് കിടപ്പുണ്ടെങ്കിൽ ഉടക്കി പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ കൂടുതലായിട്ട് ഇവിടെ വലിച്ച് നോക്കുന്നില്ല. അത്യാവശ്യം അറിയാവുന്ന ഒരു ഏരിയയിൽ മാത്രമേ നമ്മൾ ജസ്റ്റ് വലിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലോട്ടിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം ഉണ്ടെന്ന് കണ്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിനടിയിലേക്ക് ലൂറ് മുങ്ങി പോകരുത് ഓവറായിട്ട്. ഇത് കറക്റ്റ് ഫ്ലോട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ പരല്ലൂരിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് കിടുക്കാച്ചി ഐറ്റം.
എപ്പോഴും പറയുന്ന പോലെ തന്നെയാണല്ലോ ഡയലോഗ്. അല്ല കേട്ടോ, ഇത് എന്താ പറയുന്നത്, മാസത്തൊന്നും പറഞ്ഞാൽ പോരാ, കൊലവാസ ഐറ്റമാണ്. നിങ്ങൾ കണ്ടല്ലോ, ആക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടാണല്ലോ. പിന്നെ മാത്രമല്ല നമ്മുടെ പുതിയൊരു റാറ്റിൽ സൗണ്ട് അതും കൂടി ആയപ്പോൾ പുള്ളി ഒന്ന് മിന്നിത്തിളങ്ങി, അങ്ങനെ തന്നെ പറയാം നമുക്ക്. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഒരു അപ്പിയറൻസ് വെള്ളത്തിൽ ഉണ്ട്. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു പരൽമീൻ നമ്മൾ എങ്ങനെയാണോ മേളിൽ നിന്ന് നോക്കുന്നത് അതേ കളർ സ്കീമാണ് നമ്മൾ പുള്ളിക്കും കൊടുത്തേക്കുന്നത്. കൈ കുത്തലടാ, ഇതുണ്ടോ ആ ഒരു തിളക്കവും ആ ബ്രൗണിഷ് ബ്ലാക്ക് കോമ്പിനേഷൻ, അതാണ് പുള്ളീനെ പരൽമീൻ ആക്കുന്നത് ശരിക്കും. ഓക്കെ, പിന്നെ ആ സൈഡിൽ നമ്മളെന്താ ആ ഒരു ലൈനും കാര്യങ്ങളും സിൽവർ ബ്ലാക്ക് ലൈനും സ്ട്രൈപ്പും അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈവിങ് ഡെപ്ത് അത്യാവശ്യമുണ്ട് കേട്ടോ, ഒരു 5-6 ഫീറ്റോളം പുള്ളി ആഴത്തിലാണ് വരുന്നത്. ഇവിടെ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല, വന്നപ്പോൾ തന്നെ നല്ല വെള്ളം, അത്യാവശ്യം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പോലും അടിയിൽ കുത്തിയാണ് വരുന്നത്. എന്ന് വെച്ചാൽ നല്ല ഡൈവിങ് ഡെപ്ത് ഉണ്ട് പുള്ളിക്ക്. അപ്പോൾ എന്താ പറയുക, അത്യാവശ്യപ്പെട്ട മീനുകളൊക്കെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും പുള്ളിയും കൊണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും വാഗേനെ എക്സ്പെക്റ്റ് ചെയ്താണ് ഇത്രയും സൈസ് ഞാൻ ഉണ്ടാക്കിയത്. പുള്ളിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സൈസൊന്നുമില്ല. പുള്ളിയുടെ അടുത്ത് ഏതെങ്കിലും മീനെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഓടിച്ചിട്ട് വെട്ടി തിന്നാറുണ്ട്. വേറെ വാഗേനെ അല്ലെങ്കിൽ ചെറുമീനൊക്കെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് കണ്ടിട്ടുണ്ട്. ഈവൻ വാളനെ പോലും പുള്ളി പിടിച്ച് വെട്ടാറുണ്ട് കിട്ടുവാണെങ്കിൽ. എന്തൊക്കെയോ വന്ന് മറന്നിട്ട് പോകുന്നുണ്ട്, എന്നൊന്നും അറിയില്ല, വെള്ളം കൂടിയോണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത സക്സസ് ലൂറ് നമ്മുടെ പരൽ മീൻ കേട്ടോ. പിന്നെ അടുത്ത ദിവസം ഒരു അൾട്രാ ലൈറ്റ് ലൂറ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു തീരെ പൊടി ലൂറ്, നമുക്ക് ഒരു പരീക്ഷണമാണ്. നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രത്തോളം ആക്ഷനും കാര്യങ്ങളും കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ ഈവൻ ഹാർഡ് പ്ലാസ്റ്റിക് ഒക്കെ ആണെങ്കിലാണ് അത്രയും വെയിറ്റും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈവൻ തടി കൊണ്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, എക്സ്ട്രാ വെയിറ്റ് ആഡ് ചെയ്യാണ്ടും നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കാം, എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. അൾട്രാലൈറ്റ് ഉണ്ടാക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഓക്കെ, പിന്നെ എന്താ പറയുക, ചെറുതായതുകൊണ്ട് തന്നെ കയ്യിൽ ഒതുങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മൾ പിടിച്ചിങ്ങനെ ചീന്താനും റബ്ബ് ചെയ്തെടുക്കാനൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഹാൻഡ് മെയ്ഡ് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ തീരെ വലിപ്പം ചെറുതാണ്. അപ്പോൾ റാറ്റിൽ സൗണ്ട് എത്രത്തോളം അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത്രത്തോളം സക്സസ് ആവാൻ എത്രയും ബെറ്റർ. അതായത് നമ്മുടെ സൈഡിൽ നിന്ന് ട്രൈ ചെയ്തില്ല എന്ന് എന്താ പറയുക, നമ്മൾ തന്നെ വിചാരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം, എത്രത്തോളം ആവുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ഒരു നമ്മൾ പരൽമീൻ്റെ ഒരു സക്സസ് ആയതിൻ്റെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷം വെച്ചിട്ട് നമുക്ക് മറ്റേ അൾട്രാലൈറ്റ് ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ ഇത്രയോടെ കോൺഫിഡൻസ് ആയിരിക്കും നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നമ്മൾ അൾട്രാലൈറ്റ് ലൂറായിട്ട് പിന്നെയും കാണാം. അതുവരേക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടേക്ക് കെയർ എവരിവൺ, ബൈ ബൈ.